വളരെ വേഗത്തിൽ പറക്കുന്ന കേരളത്തിൽ സാധാരണയായി കാണപ്പെടുന്ന മനോഹരമായ ഒരു ശലഭമാണ് തകരമുത്തി. മോട്ടിൽഡ് എമിഗ്രന്റ്. ശാസ്ത്രീയമായി കറ്റോപ്സിലിയ പൈരാന്തെ എന്ന് വിളിക്കപ്പെടുന്ന ഇവ പിയറിഡെ കുടുംബത്തിൽപ്പെട്ടവയാണ്. ചിറകുകൾക്ക് പൊതുവെ വെള്ളയോ നേർത്ത പച്ചയോ കലർന്ന നിറവും അടിവശം മങ്ങിയ മഞ്ഞയോ പച്ചയോ നിറത്തിലുമുള്ളതാണ്. ഈ ചിറകുകളിൽ കാണുന്ന തവിട്ടു നിറത്തിലുള്ള ചെറിയ കുത്തുകൾ കാരണമാണ് മോട്ടിൽഡ് എന്ന പേര് വരാനുള്ള കാരണം. ദേശാടന സ്വഭാവമുള്ള ഈ ശലഭങ്ങൾ തകര, കൊന്ന ചെടികളിലാണ് മുട്ടയിടുന്നത്. തകരയിൽ മുട്ടയിടുന്നത് കാരണമാണ് മലയാളത്തിൽ തകരമുത്തി എന്ന പേര് ലഭിച്ചത്.